ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫുഡ് ആൻഡ് ട്രാവൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ 2 ചെറുപഴം ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാൻ. ഞാനിപ്പോൾ 2 പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പഴം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് അരിപ്പൊടി. 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1/2 കപ്പ് അരിപ്പൊടി. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി അതിനകത്തേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 നുള്ള് സോഡാപ്പൊടി, 1 നുള്ള് ഉപ്പ്. ഇനി മധുരം അധികം വേണ്ടാത്തവർക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ എള്ള്, 1 ഏലക്ക ചതച്ചത്. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിന് ആക്കിയെടുക്കാം. ഇപ്പോൾ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ദോശമാവിനേക്കാളും ഒരല്പം കട്ടിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിനകത്തേക്ക് ഓയിൽ ചേർത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നു. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 സ്പൂൺ വെച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് പൊള്ളി വരും. ആ സമയത്ത് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും വെന്ത് വരത്തില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായിട്ടുള്ള 4 മണി പലഹാരം റെഡിയായി കഴിഞ്ഞു. ഉറപ്പായിട്ടും എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.